ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പോകുന്നത് പൊന്മൂട് റൂട്ടിലുള്ള താവയ്ക്കൽ എന്ന് പറഞ്ഞ ഒരു വാട്ടർഫാൾസിലേക്കാണ് പോകുന്നത്. അപ്പം ഇവിടേക്ക് എത്തിച്ചേരാനുള്ള വഴി എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം നേരെ ചുള്ളിമാനൂർ വിതിരയിൽ നിന്ന് 2 കിലോമീറ്റർ എത്തിയാൽ ഈ സ്പോട്ടിലേക്ക് എത്തിപ്പെടാം. അത് അതിമനോഹരമായൊരു നദിയുടെ ഭംഗിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. തീരം നമ്മൾക്ക് വേണ്ടി ഒഴിഞ്ഞു കിടപ്പുണ്ട്. കാരണം അവിടെ നമുക്ക് ഇരിക്കുവാനോ വിശ്രമിക്കാം, അതുപോലെ തന്നെ ഭക്ഷണ സാധനങ്ങൾ എന്തെങ്കിലും കൊണ്ടുപോയി അവിടെ വെച്ച് കഴിക്കുക, സമാധാനമായിട്ടൊരു കുളിയൊക്കെ പാസ്സാക്കി നമുക്കവിടെ ആസ്വദിക്കാൻ പറ്റും. ഇവിടെ എപ്പോഴും ഈ അവസ്ഥയിൽ തന്നെയാണ് വെള്ളം കാണാറ്. ഒരുപാട് ഉയരത്തിലൊന്നും വെള്ളം വരില്ല. അതുപോലെ തന്നെ മലവെള്ളം വന്നെങ്കിൽ മാത്രമേ ഈ നദി കരകവിഞ്ഞ് ഒഴുകാറുള്ളൂ, അത്രയ്ക്ക് മഴ സമയങ്ങളിൽ മാത്രം. കൂട്ടുകാരെ, കല്ലാറിൽ നിന്നാണ് ഈ വെള്ളം വരുന്നത്. ഈ നദിയുടെ ഒരു മനോഹാരിത ഇവിടെ വന്ന് നമുക്ക് കാണാൻ പറ്റും, ആസ്വദിക്കാൻ പറ്റും. ഭക്ഷണം കഴിക്കാനായാലും അതിനുള്ള എല്ലാ സൗകര്യങ്ങളും അതിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. അടുത്ത് തന്നെ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ തീരങ്ങളിലൊക്കെ ഇരുന്ന് കഴിക്കാൻ നല്ലൊരു അറ്റ്മോസ്ഫിയർ ഫീൽ ചെയ്യും നമുക്ക്. സുഹൃത്തുക്കളുമായിട്ടോ അല്ലെ ഫാമിലിയായിട്ട് എന്തുകൊണ്ട് ഫാമിലിയായിട്ട് വന്നിരിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ ആരുടെയും ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, വേറെ പ്രശ്നമില്ല. സൺഡേ ആണ് ഏറ്റവും കൂടുതൽ ബെറ്റർ. ഒരുപാട് ആൾക്കാർ നമ്മളെ കാണാൻ കഴിയും. ഞാനിപ്പോൾ വാട്ടർഫാൾസിൻ്റെ ഏറ്റവും അടുത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഏറ്റവും ആഴം കുറഞ്ഞൊരു സ്ഥലമാണ് ഈ കല്ലാറിനെ സംബന്ധിച്ചിടത്തോളം ഈ സ്ഥലം. നമുക്ക് കുളിക്കുവാനായാലും ഫാമിലിയായിട്ട് വന്ന ആൾക്കാരുമായിട്ട് ഇരിക്കുവാനായാലും കുഞ്ഞുങ്ങളുമായിട്ട് ഒന്നിരിക്കുവാനായാലും വളരെ സേഫായ സ്ഥലമാണ്. കാരണം ഇവിടെ ഭക്ഷണം കഴിക്കാനായാലും സൈഡിലൊക്കെ പാഴ്സലൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് സൈഡിൽ കഴിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് കഴിവതും ഞാൻ ഈ ഒരു ഇതുപോലൊരു പ്ലേസിന് എനിക്ക് കിട്ടിയതെന്ന് പറഞ്ഞാൽ കോഴിക്കോട് പോയപ്പോൾ കരിയാത്തുംപാറയിലാണ് ഇതുപോലൊരു സൈറ്റ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. പക്ഷേ ഇപ്പോൾ ചിന്തിക്കുമ്പോൾ ആലോചിക്കും, നമ്മുടെ ഈ തിരുവനന്തപുരത്ത് തന്നെ ഇത്രയും നല്ലൊരു സ്ഥലമുണ്ടായപ്പോൾ അത്രയും ദൂരെ പോയി ഇതുപോലൊരു അറ്റ്മോസ്ഫിയർ എനിക്ക് അനുഭവിക്കേണ്ടി വന്നു. എന്തുകൊണ്ടോ ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ വരേണ്ടതായിരുന്നു എന്ന് എനിക്കിത് കണ്ടപ്പോൾ തോന്നിപ്പോയി. അതുകൊണ്ട് സുഹൃത്തുക്കളെല്ലാവരും ഇത് എപ്പോഴെങ്കിലുമൊക്കെ നേരം കിട്ടുമ്പോൾ ഒരു ഞായറാഴ്ച ദിവസങ്ങളിലോ അവധി ദിവസങ്ങളിലോ വന്ന് കുട്ടികളുമായിട്ടൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി അറ്റ്മോസ്ഫിയറുള്ള ഒരു സ്ഥലമാണിത്. നിങ്ങളുടെ സുഹൃത്തുക്കളെയും കൊണ്ട് അല്ലെങ്കിൽ വീട്ടിൽ ആരെങ്കിലും ഗസ്റ്റ് വരുമ്പോൾ അവരെയും വന്ന് കറങ്ങാൻ പറ്റിയ അത്യാവശ്യം നല്ലൊരു സ്ഥലമാണ്. ഇവിടെ മീൻ പിടിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ ചെറിയൊരു ടൈം പാസിന് വേണ്ടിയൊക്കെ വന്നിരിക്കുന്ന ആൾക്കാരൊക്കെയാണ്. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്കും ഒന്ന് കുളിക്കണമെന്ന് തോന്നി. പിന്നെ രണ്ടും കൽപ്പിച്ച് ഞാൻ വെള്ളത്തിലേക്ക് എടുത്തു ചാടി. നല്ല പാറക്കെട്ടിലൂടെയുള്ള തണുത്ത ഐസ് പോലത്തെ വെള്ളമായിരുന്നു. കുളിച്ചു കഴിഞ്ഞപ്പോൾ ശരീരമാസകലം നല്ലൊരു തണുപ്പും, അത് കഴിഞ്ഞപ്പോൾ ഒരു ചായ കുടിക്കാൻ തോന്നി എനിക്ക്. അത് എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി അടുത്ത ഒരു തട്ടുകടയിൽ വന്ന് ചായയും കുടിച്ച് ഞങ്ങളുടെ യാത്ര പൂർണ്ണമാക്കി. ഇതുപോലെ ഒളിഞ്ഞു കിടക്കുന്ന തിരുവനന്തപുരത്തുള്ള സ്ഥലങ്ങളെപ്പറ്റിയുള്ള ഞങ്ങളുടെ യാത്ര തുടരും.